പലരും കരുതുന്നത് സംസാരിക്കാത്തവർക്ക് പറയാൻ ഒന്നുമില്ലെന്നാണ്. പക്ഷേ എല്ലാ മൗനങ്ങളും വാക്കുകളില്ലാത്തതല്ല. ചില മൗനങ്ങൾ വാക്കുകൾ ഒരുപാടുള്ളതുകൊണ്ടാണ്. ഒരാൾ പെട്ടെന്ന് മിണ്ടാതാകുമ്പോൾ അത് ദേഷ്യമായിരിക്കണമെന്നില്ല, അവഗണനയായിരിക്കണമെന്നുമില്ല. ചിലപ്പോൾ ഒരുപാട് തവണ പറഞ്ഞിട്ടും ആരും കേൾക്കാത്തത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ വിശ്വസിച്ച ഒരാളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത വേദന കിട്ടിയതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ സ്വന്തം വേദന വാക്കുകളായി പറയാൻ കഴിയാത്തത് കൊണ്ടുമായിരിക്കാം. അതുകൊണ്ടാണ് ചില മനുഷ്യർ കരയുന്നതിനേക്കാൾ കൂടുതൽ നിശബ്ദമായിരിക്കുന്നത്. കാരണം ശബ്ദം എല്ലാവർക്കും കേൾക്കാൻ കഴിയും, പക്ഷെ നിശബ്ദത ചില മനുഷ്യർക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അറിയുന്ന ഒരാൾ പെട്ടെന്ന് മൗനം പാലിക്കുകയാണെങ്കിൽ അതിനെ വിധിക്കാതിരിക്കുക, മറിച്ച് ആ മൗനത്തിന് പിന്നിലെ കാരണത്തെ കണ്ടെത്താൻ ശ്രമിക്കൂ. കാരണം ചില ബന്ധങ്ങൾ അവസാനിക്കുന്നത് വലിയ വഴക്കുകൾ കൊണ്ടല്ല, ഒന്നും മിണ്ടാതായ ഒരു മൗനത്തിൽ നിന്നാകാം. എല്ലാ മൗനവും സമാധാനമല്ല, ചിലത് ഹൃദയം അവസാനമായി സംസാരിക്കുന്ന ഭാഷയാണ്.